അസ്സലാമു അലൈക്കും. എന്നത്തെ പോലെ ഇവിടെ മഞ്ഞും മഴയുമായിട്ട് അൽഹംദുലില്ലാ നല്ലൊരു ദിവസം ഇങ്ങനെ പോകുന്നു. ഹർത്താലാണ്. വണ്ടിപ്പെരിയാറിലെ ആ കുട്ടിയുടെ മരണത്തെ സംബന്ധിച്ച് പിന്നീടുണ്ടായ കോലാഹലങ്ങളും എല്ലാം വെച്ചുകൊണ്ടാണ് ഹർത്താൽ. എന്തായാലും കുട്ടിക്ക് നീതി കിട്ടട്ടെ. ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് ആക്ച്വലി കാലിന് പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഇന്നും ഉപ്പൂറ്റിക്കൊരു വേദനയുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ നാത്തൂനോട് പറഞ്ഞപ്പോൾ നാത്തൂൻ എന്നോട് ഈ ഓർത്തോ പ്ലസിൻ്റെ ഓൺലൈനിൽ നിന്നുള്ള ചെപ്പൽ വാങ്ങാൻ പറഞ്ഞു. 1-2 ദിവസം കൊണ്ട് ആ വേദന മാറത്തില്ല. പക്ഷെ നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാകും. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഉപ്പൂറ്റി വേദന, ഭയങ്കര ഉപ്പൂറ്റി വേദന വല്ലതും ഉണ്ടെങ്കിൽ ഈ ചെപ്പലൊന്ന് നമുക്ക് ഷോപ്സിൽ അവൈലബിൾ ആണ്. ഞാനിത് മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. അറൗണ്ട് 250 ആണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങുക, ഉപയോഗിക്കുക. ടാറ്റാ.